പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഹോദരങ്ങളെ, മടവൂർ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്ന കുട്ടാഞ്ചേരി ഹസനിയ AP സ്കൂൾ അധ്യാപക സുഹൃത്തുക്കൾ, PTA ഭാരവാഹി തുടങ്ങി ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമ്മുടെ ബഹുമാന്യരായ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹനിർഭരമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുക. കോഴിക്കോട് ജില്ലയിലെ മടവൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു നൂറ്റാണ്ടിലധികമായി പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമെന്ന മഹനീയമായ പാരമ്പര്യമാണ് കുട്ടാഞ്ചേരി ഹസനിയ AP സ്കൂളിൽ അവകാശപ്പെട്ടത്. ഇപ്പോൾ 1850 വിദ്യാർത്ഥികൾ പഠിക്കും. അതുതന്നെ ആ സ്ഥാപനത്തിൻ്റെ ഒരു അംഗീകാരത്തിൻ്റെ പ്രത്യക്ഷമായ അനുഭവ സാക്ഷ്യമാണ്. കുട്ടാഞ്ചേരി ഹസനിയ AP സ്കൂൾ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളെ വിദ്യാഭ്യാസ സമ്പന്നരാക്കി സമര പോരാളികളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ആ ചരിത്രസംഭവത്തിൽ KP ഹസൻ മല്ലാ സാഹിബ് തൻ്റെ ഊത്തുപള്ളി ഒരു സ്കൂളായി മാറ്റുകയായിരുന്നു എന്ന ഒരു ചരിത്ര സത്യം അറിയുമ്പോൾ ഇത്രയേറെ ദേശീയ പാരമ്പര്യമുള്ള ചരിത്രമാണ് ഈ കുട്ടാഞ്ചേരി ഹസനിയ AUP സ്കൂളിന് അവകാശപ്പെടാനുള്ളത് എന്നതാണ് നമ്മുടെ ബോധ്യപ്പെടുത്തുക. വിദ്യാഭ്യാസം ഒരു ജനതയ്ക്ക് അനിവാര്യമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്നതിൽ താല്പര്യം പ്രകടിപ്പിച്ച കാരണം വിദ്യാഭ്യാസം ഉണ്ടാകുന്ന ഒരു പൗരൻ്റെ മനസ്സിൽ ദേശീയബോധം, ദേശാവബോധം, ഉത്തരവാദിത്വബോധം, അങ്ങനെ ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും ഉയർന്നു വന്നത് സാമ്രാജ്യത്തിന് വിരുദ്ധ പ്രസ്ഥാന ശക്തിപ്പെട്ടു പോകും എന്ന് ഭയപ്പെട്ട സാമ്രാജ്യത്തിന് ശക്തിയെക്കുറിച്ച് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തോട് ആഭിമുഖ്യം ഉണ്ടാക്കുന്ന ഒന്നും അവർ പ്രോത്സാഹിപ്പിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യാതെ. ആ സന്ദർഭത്തിലാണ് KP ഹസൻ മല്ലാ സാഹിബ് തൻ്റെ ഊത്തുപള്ളി ഒരു സ്കൂളായി മാറ്റാനുള്ള മഹാശ്രമങ്ങൾ നടത്തിയത്. അങ്ങനെയാണ് മുട്ടാഞ്ചേരി ഹസനിയ AUP സ്കൂൾ നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി നമ്മുടെ നാട്ടിൽ പ്രശോഭിതമാകുന്നത്. ഇന്ന് മടവൂർ CM മഖാം ഓർഫനേജ് കമ്മിറ്റി കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയത്തിൽ 1250 വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായി. ആ വിദ്യാഭ്യാസം എല്ലാവർക്കും തുല്യമായി ലഭിക്കണം. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞത് ദർശനം അതേ ദർശനത്തിൽ പറഞ്ഞത് വായുവും വെള്ളവും വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ഇരിക്കേണ്ടതാണ് വിദ്യാഭ്യാസം. അതാണ് ഗാന്ധിയുടെ ദർശനം. അതിൽ മതിൽക്കെട്ടുകളും വിവേചനങ്ങളും ആവശ്യമായില്ല, പറ്റില്ല എന്നാണ്. ലോകാരാധ്യനായ രാഷ്ട്രപിത മഹാത്മാഗാന്ധി ദർശനം അതായിരുന്നു. ആ മഹാത്മാവിൻ്റെ നേതൃത്വം നടന്ന ഐതിഹാസികമായ നമ്മുടെ അഹിംസാത്മകമായ സ്വാതന്ത്ര്യ സമരം സൂര്യസമയക്കാത്ത സാമ്രാജ്യത്വത്തിൻ്റെ അധിപനായി പ്രവർത്തിച്ച് ബ്രിട്ടീഷ് സിംഹാസനത്തെ പ്രകമ്പനം കൊള്ളിക്കാൻ ഉപയോഗിക്കുന്നതായിരുന്നു ഗാന്ധിയും ഗാന്ധി സമര പരിപാടികളും. ചർക്കയുടെ മന്ത്രധാനം ഉൾപ്പെടെ സാമ്രാജ്യത്തിനെ ഭയപ്പെടുത്തുന്ന ഒരുപാട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രതിസ്പന്ദനങ്ങളുണ്ടായി. അതെല്ലാം പുതിയ തലമുറയോട് മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ വിശദമായ മതേതര ജനാധിപത്യ പരമാധിക രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ ഈ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, ഭരണഘടനാപരമായ ഭാഷകൾ നിർവഹിക്കാൻ, പുതിയ തലമുറയുടെ ഉത്തരവാദിത്വം എന്ത് എന്ന് ബോധ്യപ്പെടുത്താൻ നാടിന് ഭാവി വാഗ്ദാനങ്ങളായ വിധാതാക്കളായ വിദ്യാർത്ഥികളെ ആ നിലയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ചിന്തകൾക്കും ആലോചനകൾക്കും പഠനങ്ങൾക്കും ദർശനങ്ങൾക്കും ഒരു അവസരമുണ്ടാക്കി കൊടുക്കുന്നതിന് മാതൃകാപരമായി പ്രവർത്തിക്കാൻ സാധിച്ച കുട്ടാഞ്ചേരി ഹസനിയ AUP സ്കൂൾ അങ്ങനെ മാറട്ടെ എന്നാണ് എൻ്റെ വിനീതമായ അനുഭവം.
പരിപാടി കോഴിക്കോട് ജില്ലയിലെ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ച് നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യത്തെ പ്രശോഭിതമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ഈ ആഘോഷ പരിപാടി സംഘടിപ്പിക്കുന്ന നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഓഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ രാജ്യം അതിൻ്റെ 74-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവുകയാണ്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച ആശങ്കാജനകമായ സാഹചര്യങ്ങൾക്കിടയിലാണെങ്കിലും ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിൻ്റെ ത്യാഗോജ്വലമായ ഓർമ്മകൾ പുതുക്കാൻ നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പട്ടേലിൻ്റെയും അബ്ദുൽ കലാം ആസാദിൻ്റെയും പിന്നെ ചരിത്രത്തിൽ പേരുകൾ രേഖപ്പെടുത്താതെ പോയ ഒട്ടനവധി ധീരന്മാരായ പൂർവികരുടെയും കരുത്തറ്റ പ്രവർത്തനങ്ങളുടെയും ചെറുത്തുനിൽപ്പിൻ്റെയും ഫലമാണ് നമ്മളിൽ നിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. എന്നാൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയും ഭരണഘടനാ സങ്കല്പങ്ങളും വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അപകടകരമായ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ മർദ്ദിത സമുദായങ്ങൾ അരക്ഷിതരായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് പുനരാലോചന നടത്തേണ്ടതുണ്ട്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ദേശീയ പൈതൃകം സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ബോധവാന്മാരായി മാറേണ്ടതുണ്ട്. നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ ആശയത്തിൻ്റെ പൂർത്തീകരണത്തിൽ പങ്കാളികളായിക്കൊണ്ട് ഈ ഭാരത മണ്ണിന് വേണ്ടി നമ്മുടെ പൂർവികർ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്തായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉത്തമ പൗരന്മാരായി നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. ഇത്തരമൊരു സമത്വ സങ്കല്പത്തിലേക്കുള്ള ഓർമ്മ പുതുക്കലാവട്ടെ ഓരോ സ്വാതന്ത്ര്യദിന പുലരിയും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. ഒരുപാട് സമരങ്ങൾ നമുക്കറിയാം, 1914-15 കൂടിയാണ് പ്രിയപ്പെട്ട ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ രാജ്യത്ത് 1885 രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുക വഴി അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു സമര പോരാട്ടത്തിന് അദ്ദേഹം നേതൃത്വം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ വിവിധ തരത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ അതുപോലെയുള്ള മറ്റ് സമരമാർഗങ്ങളിലൂടെ അഹിംസാ മാർഗം അവലംബിച്ചുകൊണ്ട് ഈ രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് മഹത്തായ ഒരു ഭരണഘടനയുണ്ട്. ലോകത്തൊരുപാട് രാജ്യങ്ങൾ സ്വതന്ത്രമായിട്ടുണ്ട് പല സമയങ്ങളിലായി. പക്ഷേ പിന്നീട് പല രാജ്യങ്ങളും ജനാധിപത്യത്തിൽ നിന്ന് വഴിമാറുകയും ഏകാധിപത്യത്തിലേക്കും പട്ടാള മേധാവികളുടെ ഭരണത്തിലേക്കും വഴുതി മാറിയതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നീണ്ട 7 പതിറ്റാണ്ട് കാലം പൂർണ്ണമായ ജനാധിപത്യത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഒക്കെ ഭാഗമായി വർത്തിക്കാൻ കഴിഞ്ഞ മഹത്തായ ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. 130 കോടിയിലധികം ജനത ഇന്ന് ഇന്ത്യയിൽ അധിവസിക്കുന്നു. കോവിഡ് മഹാമാരി എന്ന് പറയുന്ന ഒരു വലിയ മഹാമാരിയിൽ ലോകം വറങ്ങലിച്ചു നിൽക്കുമ്പോഴും ഇന്ത്യ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ഇന്നത്തെ ഒരു കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ദയനീയമായ ഒരു രംഗം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിൽ ആളുകൾ പരസ്പരം കലഹിക്കുകയും കൊല ചെയ്യപ്പെടുകയും പട്ടാപ്പകൽ കവലകളിൽ ആളുകൾ പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ മനുഷ്യനെ തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ രാജ്യം മാറുകയാണ്. മതഭ്രാന്ത് തലക്കു പിടിച്ച വർഗീയവാദികൾ നമ്മുടെ രാജ്യത്ത് അഴിഞ്ഞാടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് രക്ഷിതാക്കളോട് സൂചിപ്പിക്കാനുള്ളത് മതവും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ നമ്മുടെ മനസ്സിനകത്ത് വേണം. പക്ഷേ അതൊരിക്കലും മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറാൻ പാടില്ല.
മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാനവികതയുടെ അധിഷ്ഠിതമായ എല്ലാ അർത്ഥത്തിലുമുള്ള പരസ്പര സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ മനോഹരമായ ദിനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഈ അടുത്ത ദിവസമാണ് കാലിക്കറ്റ് എയർപോർട്ടിൽ അതിദാരുണമായ രൂപത്തിൽ നമ്മുടെ ഒരു വിമാനം തകർന്നു വീണതും നമ്മൾ അവിടെ ആളുകൾ 10-20 ആളുകൾ അവിടെ മരിച്ചു വീണതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ പോലും കോവിഡ് എന്ന് പറയുന്ന മഹാമാരി എന്ന് പറയുന്ന പകർച്ചവ്യാധി വകവെക്കാതെ അവിടെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ഓടി വന്ന മനുഷ്യൻ്റെ മനസ്സാണ് നമുക്ക് വേണ്ടത്. മനുഷ്യനെ സഹായിക്കാൻ കഴിയുന്ന, മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്ന, മനുഷ്യൻ്റെ പ്രയാസങ്ങളും അവരുടെ വേദനകളും തിരിച്ചറിയുന്ന പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ ഈ ഒരു മനോഹരമായ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട വളർന്നു വരുന്ന പുതിയ തലമുറയോട്, പിഞ്ചു കുട്ടികളോട് സൂചിപ്പിക്കാനുള്ളത് എല്ലാ വിഭാഗീയമായ ചിന്തകളെയും മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യൻ എന്ന തലത്തിലേക്ക് നിങ്ങളുടെ ചിന്തകളെ മാറ്റുവാനും മാനവികത ഉയർത്തിപ്പിടിക്കാനും കഴിയുന്ന നല്ല സ്വാതന്ത്ര്യ ദിനമായി ഈ ദിനത്തെ മാറ്റാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും നന്മ നിറഞ്ഞ സ്വാതന്ത്ര്യ ദിന സന്ദേശം കൈമാറിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ്. ഒട്ടാഞ്ചേരി ഹസനിയ യു പി സ്കൂൾ ഹെഡ് മാസ്റ്റർ, മറ്റ് സഹധ്യാപകരെ, വിദ്യാർത്ഥികളെ, പി ടി എ കമ്മിറ്റി അംഗങ്ങളെ, രക്ഷിതാക്കളെ, നാം ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ 74th സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണല്ലോ. നാം ഏവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ദിനത്തെ സ്വാഗതം ചെയ്യുന്നത്. നമ്മുടെ പൂർവിക ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൻ കീഴിൽ നരകയാതന അനുഭവിച്ചുകൊണ്ട് ദീർഘകാലം ജീവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് മര്യാദയ്ക്ക് നമുക്ക് ഭക്ഷണ സാധനങ്ങളോ വസ്ത്രങ്ങളോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. അതിനെതിരെ നമ്മുടെ മഹത്തുക്കളായ മഹാത്മജിയെപ്പോലുള്ള നേതാക്കൾ അഹിംസയിൽ ഊന്നി നിന്നുകൊണ്ട് സമരം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചത്. നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മുടെ രാജ്യത്ത് ഇന്നും ഭീകരവാദവും വർഗീയതയും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരെ ജാഗരൂകരായിരിക്കണമെന്ന് ആണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ത്രിവർണ പതാക വാനിൽ നമുക്ക് പറത്താം. ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്. നമ്മുടെ രാജ്യം അതിൻ്റെ 74th സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ആദ്യമായി എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടപൊരുതി രക്തസാക്ഷികളായ ദേശീയ നേതാക്കളെ ഇത്തരുണത്തിൽ സ്മരിക്കുകയും അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും ഹസനിയ യു പി സ്കൂളിൻ്റെ മുറ്റത്ത് ആഘോഷ പൂരിതമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ COVID-19 പശ്ചാത്തലത്തിൽ സാധാരണ പോലെ നമുക്ക് ഒരുമിച്ച് കൂടാനോ വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല എന്നതൊരു ദുഃഖസത്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് നാനാത്വത്തിൽ ഏകത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒന്നുകിൽ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മരണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മുടെ ദേശീയ നേതാക്കൾ അണിനിരന്ന്
സന്ധിയില്ലാത്ത സമരം നടത്തി ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് കെട്ടിക്കെട്ടിച്ചത്. നമ്മളൊക്കെ സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ചവരും സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ചവരുമാണ്. എന്നാൽ നമ്മുടെ ദേശീയ നേതാക്കളാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരചരമം പ്രാപിക്കേണ്ടി വന്നതും രക്തവും ജീവനും നൽകേണ്ടി വന്നു. അവർ നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമുക്ക് അതിൻ്റെ വീര്യം കെട്ടുപോകാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. സമീപകാലത്തായി നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം അപകടപ്പെടുത്തുന്ന പല പ്രവണതകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ പോലും നമ്മുടെ മഹത്തായ ഭാരതത്തിനെതിരായി പോലും അണിനിരന്നുകൊണ്ട് നമ്മെ അപകടപ്പെടുത്താനും നമ്മുടെ രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. നാം വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ എന്നുള്ള നിലക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരവും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും അതിനെ വീര്യം കെട്ടുപോകാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനാൽ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളെല്ലാം ഒരിക്കൽ കൂടി പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം കെട്ടുപോകാതെ സൂക്ഷിക്കാൻ ഒരിക്കൽ കൂടി പ്രതിജ്ഞയെടുത്തുകൊണ്ട് മുന്നേറാൻ നമുക്കെല്ലാം സാധിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി മാനേജ്മെൻറ്റ് കമ്മിറ്റിയായ CMAKAM ഓർഫനേജ് കമ്മിറ്റിയുടെ പേരിൽ സ്വാതന്ത്ര്യ ദിനം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ദേശീയ നേതാക്കളെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.